നമസ്കാരം. കരിക്കോണം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് കരിക്കോണം കൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ മലയാളികൾക്കിടയിൽ ഒരു സംഭവമുണ്ട്, അതായത് ഓണത്തിന് പൂക്കളമില്ലാതെ എന്തോണം എന്ന് ചോദിക്കുന്ന പോലെ കരിക്കില്ലാതെ എന്തോണം എന്നുള്ള ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അതെ, നമുക്കറിയാം ഓണത്തിന് ഇറക്കുന്ന കരിക്കിൻ്റെ എപ്പിസോഡുകളെല്ലാം ട്രെൻഡിങ് ആണ്, വൈറലാണ്. ഇന്നലെ കരിക്ക് ഒരു പുതിയൊരു വീഡിയോ ഇട്ടു, സ്റ്റാർ എന്ന് പറഞ്ഞാണ് ആ ഒരു വീഡിയോ. ഒരു ദിവസം കൊണ്ട് 6 മില്യൺ അല്ലെങ്കിൽ 5 മില്യൺ എന്ന് പറയുന്ന ഒരു ടാർഗറ്റൊക്കെ ആ ഒരു വീഡിയോ മറികടന്നു. സോ ഒബ്വിയസ്ലി അതിനടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റുകളെ പറ്റിയുള്ള ഒരു വിലയിരുത്തലാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ കരിക്കിൻ്റെ വീഡിയോയിനെ പറ്റിയിട്ടുള്ള നമ്മളെ ആ ഒരു അവലോകനമാണ് നമ്മളിതിൽ വരുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് പോവാം. കരിക്കിൻ്റെ ആ ഒരു വീഡിയോ, സ്റ്റാർ എന്ന് പറയുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് സത്യസന്ധമായി ഇഷ്ടപ്പെട്ടു? ഒബ്വിയസ്ലി ഒരുപാട് കമൻറ്റുകൾ ഞാൻ അതിനകത്ത് വായിച്ചു. ഒരു ആവറേജ് മാത്രമേ ഉള്ളൂ, പക്ഷേ ആൾക്കാരത് പറഞ്ഞാൽ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ശരിക്കും നമ്മൾ കരിക്കിൽ നിന്ന് പ്രതീക്ഷിച്ചത് ഇങ്ങനെയല്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കമൻറ്റുകൾ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ ഞാൻ അതിനകത്ത് വായിക്കാനിടെ. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം നമ്മളൊന്ന് അനലൈസ് ചെയ്യും. സോ നമ്മളൊരു കലാസൃഷ്ടിയിൽ നിന്ന് നമുക്ക് നൽകി പ്രതീക്ഷ, അതായത് ഒന്നാമത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു പ്രതീക്ഷയാണ്. നമ്മൾ തിരുവോണ ദിവസം കരിക്കിൽ നിന്ന് ഒരു പ്രതീക്ഷിക്കുന്നത് ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ നോട്ടിഫിക്കേഷൻ വന്നപ്പം എല്ലാവരും ഓടിച്ചാടി പോയതും ആ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡായിരിക്കും എന്നുള്ള ഒരു ഇതിലായിരിക്കും. പക്ഷേ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് ആ സ്റ്റാർ എന്ന് പറയുന്ന ആ ഒരു എപ്പിസോഡാണ് വന്നത്. സോ ഒബ്വിയസ്ലി കരിക്കിൻ്റെ എപ്പിസോഡാണ്, എൻ്റർടൈൻമെൻറ്റിന് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. സോ ഇവിടെ കണ്ടൻറ് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തിയപ്പോൾ കുറച്ച് എലമെൻറ്റുകൾ, അതായത് ചിരിക്കാനുള്ള കുറച്ച് എലമെൻറ്റുകൾ കുറഞ്ഞു പോയോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. സോ ആ ഒരു എലമെൻറ്റ് കുറഞ്ഞത് ആ ഒരു കണ്ടൻറ്റിനെ തീരെ ബാധിച്ചിട്ടില്ല. നല്ലൊരു കലാസൃഷ്ടി തന്നെയാണ്, നമ്മളിപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അത്യുഗ്രം കലാസൃഷ്ടി തന്നെയാണ് കരിക്ക് അവിടെ പ്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ എന്നിരുന്നാൽ കൂടി ആ ഒരു ചിരിക്കാനുള്ള എലമെൻറ്റ് അവിടെ കുറഞ്ഞു പോയത് പലരുടെയും പ്രതീക്ഷയേറ്റ മങ്ങലാണ്. അതായത് നമ്മളൊരു കാര്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുമ്പോൾ ആ ഒരു പ്രതീക്ഷ തെറ്റുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇതാണ് ആ അവിടെ കണ്ടത്. അപ്പോൾ ഒടിയെന്ന് പറയുന്ന സിനിമ, ഒടിയെന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ ആ ഒരു സിനിമയിൽ പ്രതീക്ഷിച്ചു, ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചു, എല്ലാം പ്രതീക്ഷിച്ച് കഴിഞ്ഞിട്ട് അൾട്ടിമേറ്റ്ലി വന്നപ്പോൾ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല ആ ഒരു സിനിമ കണ്ടത് എന്ന് തോന്നിയപ്പോൾ ആ ഒരു സിനിമ ഫ്ലോപ്പായി. അങ്ങനെയാണ് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. പക്ഷേ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ കരിക്കിൻ്റെ ഒരു മികച്ച കലാസൃഷ്ടി തന്നെയാണ് സ്റ്റാർ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത ഒരു കഥ, എല്ലാണ്ട് ഡയറക്ഷൻ പറയുകയാണെങ്കിൽ അനു കെ കുര്യൻ തന്നെ, അതായത് നമ്മുടെ ജോർജ് എന്ന് പറയുന്ന ക്യാരക്ടർ അഭിനയിക്കുന്ന അനു കെ കുര്യൻ തന്നെയാണ് അതിൽ ആ ഒരു ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ഫാമിലി പാക്ക് അതുപോലത്തുള്ള അത്യുഗ്രം എപ്പിസോഡുകൾ നമുക്ക് സമ്മാനിച്ച ഒരുപാട് പേരാണ്. സോ അതുപോലെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു സംഭവം. ഒരു പെറ്റിനോടുള്ള അറ്റാച്ച്മെൻറ്റും ആ ഒരു രീതിയിൽ നല്ല രീതിയിലുള്ള ഒരു കലാസൃഷ്ടി തന്നെയായിരുന്നു. പക്ഷേ പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് ആവറേജിൽ താഴെയാണ്, എന്നിട്ടും ആരാധകരത് സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒബ്വിയസ്ലി നമ്മുടെ പ്രതീക്ഷകളാണ് അവരെ ആ പിന്നോട്ടടിച്ചത്, അല്ലാതെ ആ ഒരു കലാസൃഷ്ടിയുടെ മോശമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. നല്ല രീതിയിലുള്ള മേക്കിങ്ങാണ്, അത്യാവശ്യം എലമെൻറ്റുകൾ ഉണ്ടായിരുന്നു ചിരിക്കാൻ എന്നുള്ളത് ഉണ്ടെങ്കിലും നമ്മൾ എപ്പോഴും നമ്മൾ ഫുള്ളി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റിൽ ആ ഒരു ഇത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിപ്പം ഓൾറെഡി ഇപ്പം 6 മില്യൺ കഴിഞ്ഞിരിക്കുന്നു, 10 മില്യണിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പെർഫോമൻസ് അത്യുഗ്രം തന്നെയായിരുന്നു ആസ് യൂഷ്വൽ. അതേപോലെ മുത്തച്ഛനായി വന്ന ലോലൻ ചേട്ടനെയും അധികം ഡയലോഗുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചിരിപ്പിക്കാൻ ഒരുപാട് കഴിഞ്ഞിരുന്നു. അൾട്ടിമേറ്റ്ലി ഒരു നല്ല ഒരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡ് സത്യസന്ധമായി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും കരിക്കിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.